ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഞാനിന്നിവിടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്ന ഒരു എഗ്ഗ് റെസിപ്പിയുമായാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, 2 കോഴിമുട്ട, 1/2 ലിറ്റർ പാൽ, പശുവിൻ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കിനി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഒരു പാനിൽ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളിയും സവാളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അവിടെ സവാളയും പച്ചമുളകും എല്ലാം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതൊന്ന് നന്നായി വഴന്നതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് ഒഴിച്ച് വെച്ചിരിക്കുന്ന 2 മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെയാണ് നമ്മളിത് മിക്സ് ചെയ്യുന്നത്. വേറെ മസാലപ്പൊടികളോ ഒന്നും നമ്മളിതിൽ ആഡ് ചെയ്യണില്ല. മഞ്ഞൾപ്പൊടി മാത്രമാണ് ഇതിൽ ആഡ് ചെയ്യുന്നത്. ആവശ്യത്തിന് ഉപ്പും. നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് പശുവിൻ പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് നന്നായി തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനിനി നേരിട്ടിങ്ങനെ മുട്ട ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മൾ മിക്സ് ചെയ്യാൻ പാടില്ല. മൂടി വെച്ച് ഈ ഒരു തിളയോടൊപ്പം ആ ഒഴിച്ച മുട്ടയും വെന്ത് കിട്ടണം. ഒരു 5 മിനിറ്റ് നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇവിടെ മുട്ട ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. മൂന്നെണ്ണമാണ് ഞാൻ ഇതിൽ പൊട്ടിച്ചൊഴിച്ചത്. നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മല്ലിയില ഓപ്ഷണലാണ്. ഇഷ്ടമുള്ളവർ ആഡ് ചെയ്താൽ മതി. കുറച്ച് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ കറിക്കായിട്ട് മൊത്തം 5 കോഴിമുട്ടയാണ് എടുത്തത്. ആദ്യം 2 പൊട്ടിച്ചൊഴിച്ചു, പിന്നെ 3 നമ്മൾ പൊട്ടിച്ചൊഴിച്ചു. മസാലകളൊന്നും ചേർക്കാത്ത നമ്മളുടെ സിമ്പിൾ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യണം. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് വേറൊരു റെസിപ്പിയുമായി വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.